ഇവിടെ കോഴികൾക്ക് സംരക്ഷണം ഒരുക്കുന്നത് വളർത്ത നായ്ക്കളാണ്. 300-ലധികം വരുന്ന കോഴികളെ കാക്കാൻ 8 നായ്ക്കൾ സദാ ജാഗ്രതയിലാണ്. സ്വകാര്യ സ്കൂൾ ജീവനക്കാരനായ ഗിരീഷിന്റെ വീടും പരിസരവും നിറയെ വിവിധ ഇനം കോഴികളാണ്. ഗിരീഷ് രാവിലെ ജോലിക്ക് പോയാൽ അഴിച്ചുവിട്ടിരിക്കുന്ന 300-ലധികം വരുന്ന ഈ കോഴികൾക്ക് കാവൽ വീടിന് ചുറ്റുമുള്ള 8 നാടൻ നായ്ക്കളാണ്. നമ്മുടെ ഫാമിൽ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിൽ മുഴുവൻ സമയം ആളില്ലാത്ത സമയങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഫാമിനെ സംരക്ഷിക്കുന്നത് നമ്മുടെ 8 നായ്ക്കളാണ്. നാടൻ ഇനത്തിൽപ്പെട്ട നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കുഞ്ഞുങ്ങളൊക്കെ ശേഖരിച്ച് നമ്മൾ ട്രെയിൻ ചെയ്ത് ചെടിക്കുന്ന നായകളാണ് നമ്മുടെ ഫാമിനെ സംരക്ഷിക്കുന്നത്. നമുക്ക് 8 നായകളാണുള്ളത്. അതിൻ്റെ 5 നായകൾ നമ്മൾ കമ്പിയിൽ പറമ്പിന് ചുറ്റും വിടുകയും 3 നായ്ക്കളെ അയച്ചു വിടുകയും ചെയ്തു. ഇവരെ കോഴികൾ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കോഴി ഇടുന്ന മുട്ടകൾ എടുക്കുകയോ അങ്ങനെ നമുക്ക് യാതൊരു ഉപദ്രവമില്ല. കാരണം ഇവരെ ചെറുപ്പത്തിൽ തന്നെ നമ്മളിത് കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇവരുടെ സംരക്ഷണത്തിലാണ് ഫാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാമിലെ 5 വശങ്ങളിലായി 5 നായ്ക്കളെ കമ്പികളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ബാക്കി 3 എണ്ണത്തിനെ ഫാമിനുള്ളിൽ അഴിച്ചുവിടും. കോഴികളെ മനുഷ്യനോ മറ്റ് വന്യജീവികളിൽ ആരെങ്കിലുമോ പിടികൂടാമെന്ന് കരുതിയാൽ നായ്ക്കളുടെ സ്വഭാവം അറിഞ്ഞേ മടങ്ങാനാകൂ. എന്തെങ്കിലും ചെറിയ ആപത്തുണ്ടെന്ന് തോന്നിയാൽ കോഴികൾ ഓടിയെത്തുന്നതും ഈ നായ്ക്കളുടെ അടുത്തേക്കാണെന്ന് ഗിരീഷ് പറയുന്നു. ഇത് മലമ്പ്രദേശമായതുകൊണ്ട് ഈ കാട്ടുജീവികളുടെ ശല്യം സാധാരണ വലിയ പ്രദേശങ്ങളിൽ സാധാരണയായിട്ടുള്ളതാണ്. നമ്മുടെ ഫാമിൽ അങ്ങനെയുള്ള ഒരു ശല്യങ്ങളൊന്നും ഉണ്ടാകാത്തതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നായ്ക്കളുള്ളതുകൊണ്ടാണ്. ഇപ്പം രാത്രി കാലങ്ങളിൽ 3 നായ്ക്കളെ നമ്മൾ അയച്ചു വിടുന്നുണ്ട്. ബാക്കി നായ്ക്കളെല്ലാം പറമ്പിൻ്റെ ഓരോ സ്ഥലങ്ങളിലായിട്ടുണ്ട്. അത് എന്തെങ്കിലും ഒരു പരിചയമില്ലാത്ത ജന്തുക്കൾ വരികയോ അല്ലെങ്കിൽ വേറെ നായ്ക്കൾ വരികയോ അല്ലെങ്കിൽ മനുഷ്യർ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരെ കുറച്ച് നമ്മളെ വിളിച്ച് എഴുന്നേപ്പിച്ച് നമുക്കത് കാര്യങ്ങൾ നമ്മൾ പോയി നോക്കാറുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ റോഡരികളിൽ നിന്നും മറ്റും ഗിരീഷ് പിടിച്ചുകൊണ്ടുവന്ന് വളർത്തിയതാണ് ഇവയെ. അങ്ങനെയാണ് കോഴികളുമായി നായ്ക്കൾ ഇത്ര ഇണക്കത്തിലായത്. തൊടുപുഴയ്ക്ക് സമീപം 1.25 ഏക്കർ വരുന്ന ഗിരീഷിന്റെ ഫാമിൽ 35 ഇനം കോഴികളുണ്ട്. ജോഡിക്ക് 9,000 രൂപ വില വരുന്ന ബ്രഹ്മയും 7,000 രൂപ വരുന്ന ബഫ് കൊച്ചിനും പോലെയുള്ള വിലയേറിയ 35 തരം കോഴികൾ ഫാമിലുണ്ട്. നമ്മുടെ വീട്ടിൽ ചെറുപ്പകാലം മുതലേ കോഴികളുണ്ടായിരുന്നു. അതായത് പണ്ടത്തെ നാടൻ കോഴികൾ അവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ഇനം നാടൻ കോഴികൾ പണ്ടും ഇപ്പോഴും ഉണ്ട്. പിന്നീട് പുതിയ അലങ്കാര ഇനത്തിൽപ്പെട്ട കോഴികളും പോരുകോഴികൾ കരിങ്കോഴികളൊക്കെ വന്നപ്പോൾ അതിനെല്ലാം നമ്മൾ ശേഖരിച്ച് നമ്മുടെ ഫാമിൽ വളർത്തി തുടങ്ങി. ഇന്ന് നമ്മുടെ ഫാമിൽ 500-ലധികം കോഴികൾ, അതായത് 500ഓളം കോഴികൾ, 35 വെറൈറ്റിയുള്ള 500ഓളം കോഴികളാണ് ഇപ്പോഴുള്ളത്. കൂടാതെ ആട്, താറാവ്, ഫ്ലൈൻ ഡക്ക്, യമു, ടർക്കി, ഗിനി ഇങ്ങനെയുള്ള പല ഇനത്തിൽപ്പെട്ട കോഴികളും മൃഗങ്ങളുമായിട്ട് ഫാമിലുണ്ട്. കോവിഡിന് മുമ്പ് ശരാശരി 30,000 രൂപയായിരുന്നു വരുമാനം. പക്ഷേ കഴിഞ്ഞ 4 മാസമായി മാസം 1 ലക്ഷത്തിനടുത്താണ് വരുമാനം. നിരവധി പേരാണ് നാടൻ കോഴികളെ വാങ്ങാൻ എത്തുന്നത്. ന്യൂസ് ഡെസ്ക് കൗമുദി TV.